من جهتها قالت ما تعرف بقوات سوريا الديمقراطية في بيان لها إن أربعة من عناصرها قتلوا خلال القصف التركي على بلدة تل تمر بريف الحسكة. وأضاف البيان أن سلاح الجو التركي استهدف خلال 24 ساعة الماضية أكثر من അത് പിന്നെ പെണ്ണുങ്ങൾ ചൊവ്വല്ലെങ്കിലേ ആണുങ്ങൾ വേറെ പല വഴിയും നോക്കും, അത് സാധാരണയാണ്. ഇത് അവളുടെ അഹങ്കാരത്തിന് ദൈവം കൊടുത്തത് തന്നെ. അവന് വേറെ വല്ല സെറ്റപ്പ് ഉണ്ടാവില്ല. നീ എണീറ്റിരുന്നോ? ഞാൻ പിന്നെ വീക്കെൻഡൊക്കെ അല്ലേ, വെറുതെ നിന്റെ വർക്കും കൊള്ളാക്കണമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് പിന്നെ റിസൾട്ട് വന്നപ്പോ വിളിക്കാ ജസ്റ്റ് വാട്സപ്പ് ചെയ്തേ. ഏയ് ഞാനിപ്പോ ഓൾറെഡി ലേറ്റാടാ, നാട്ടിലിപ്പോ ഏകദേശം 8 മണിയായില്ലേ. ഞാൻ എന്റെ കാലത്തുള്ള കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞു, പതുക്കെ അങ്ങോട്ട് വരാടാ, നമുക്ക് അടിച്ചു പൊളിക്കാം. എന്നാ നീ വാടാ. ഓക്കേടാ, എന്നാ കാണാം. ഓക്കെ. അതല്ലടാ, എന്നാൽ ഈ ജന്മത്തിൽ ഗൾഫിൽ കാലുകുത്തൂല എന്ന് പറഞ്ഞ നീ അവസാനം കാലുകുത്തിയല്ല. അതും നീ ഏറ്റവും വെറുക്കണ ഇവിടെ തന്നെ, എനിക്കത് മതി. ഓ പിന്നെ ഒരേ ഒരു രാജ്യത്തേക്ക്, ജസ്റ്റ് 7 ഡേയ്സ്. വേരി അർജന്റ് ആയതുകൊണ്ടാ, നമുക്ക് വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ. ഓക്കെ മോനെ, സമ്മതിച്ചു പോലെ. പിന്നെ എന്റെ വിചാരങ്ങളെ പറ. ഫാമിലിനൊക്കെ നാട്ടിലോട്ടെ, ബാച്ചിലേറ്റ് അടിച്ചു വിളിക്കാനല്ല പറഞ്ഞട്ടെ. എന്റെ ബാലവൾ തീർന്നു മോനെ, ഒരാഴ്ച കഴിഞ്ഞാ അവരിങ്ങി വരും. പിന്നെ കാവ്യം പിള്ളാരും ഒക്കെ എന്തു പറയുന്നു? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാരും സുഖമായിക്കണോടാ. അമ്മയോ? അമ്മ ഇപ്പൊ ഓക്കെ അല്ലടാ. അമ്മ ഇപ്പൊ ഓക്കേടാ, പക്ഷേ എപ്പോഴും കാവ്യം അല്ലെങ്കിൽ ഞാനോ അടുത്ത് വേണം, അല്ലെങ്കിൽ പ്രശ്നം. പിന്നെ അച്ഛന്റെ വല്ലവരും? ഞാൻ നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി ചോദിച്ചല്ലടാ വിനോദേ. ഇറ്റ്സ് എ ക്ലോസ് ചാപ്റ്റർ ഫോർ അസ്. വെറുതെ എന്തിനാ? അറിയാടാ, പക്ഷെ സത്യം പറയാലോ,
ഇവിടെ നാലാൾ കൂടുന്നിടത്ത് ഞാൻ ഇപ്പോഴും തിരഞ്ഞുകൊണ്ടിരിക്കുന്ന മുഖാതാ എന്റെ അച്ഛൻ്റെ. എന്തിനാ ഇത്രയും നാളും ഞാനും അമ്മയും അനുഭവിച്ച് നിനക്കറിയാലോ. കുറെ നാറിയ വീട്ടുകാരും നാട്ടുകാർ അവരുടെയൊക്കെ വൃത്തിയായിട്ട കുത്തുവാക്കോട് തന്തിട്ട് ചോയ സന്തതി കെട്ടിയോട്ട് വെച്ച് പോയ പെണ്ണുമ്പിള നിനക്കൊന്നും അത് പറഞ്ഞാൽ മനസ്സിലായല്ലോടാ. ഞങ്ങളെ വേണ്ടാത്തവരെ ഞങ്ങൾക്കും വേണ്ട അത്ര തന്നെ. ഒരു കണക്കിന് അങ്ങനെയുള്ള വാശിയാണ് എന്നെ ഈ നിലയിലെത്തിച്ച്. അതിനമ്മ അവരോട് കഷ്ടപ്പെട്ടത് മാത്രം. നമുക്ക് വേറെ എന്തൊക്കെ സംസാരിക്കാനടാ. അപ്പൊ പിന്നെ നിനക്കിന്ന് വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലല്ലോ. എനിക്കും ഇല്ല. എന്നാ പിന്നെ നമുക്കൊന്ന് കറങ്ങിയാലോ. ആയിക്കോട്ടെ. വിനോദ്. ആ സമീറ. വിനോദ് അല്ലേ? എവിടെയാ മാഷേ? കുറെ നാളായല്ലോ. ഇവിടെയൊക്കെ ഉണ്ട്. അസോസിയേഷന്റെ പരിപാടികൾക്കൊന്നും കാണാറില്ലല്ലോ. ബിസിനസ്സും ജോലിയും കൂലിയും ഒന്നും ഇല്ലേ പിന്നെ എന്ത് അസോസിയേഷൻ വിനോദ്? അയ്യോ, ബിസിനസ്സിന് എന്ത് പറ്റി? കൊറോണ കുറെ പേര് ജീവൻ കൊണ്ടുപോയിപ്പോ. ഭാഗ്യത്തിനാവും നമ്മുടെ കച്ചവടം മാത്രമേ കൊണ്ടുപോയുള്ളൂ. എന്നിട്ടിപ്പോ എങ്ങനെയാ കാര്യങ്ങളൊക്കെ? ഇപ്പൊ ഞാനിവിടെയാ, ഒരു ആന്റിക് ഷോപ്പിൽ വർക്ക് ചെയ്യാ. പഴയ സ്പോൺസർ ഒരു ചെറിയ കാരുണ്യം, അതിലെങ്ങനെ പിടിച്ചു നിൽക്കുന്നു. കുഴപ്പമില്ല, വാ ഒന്ന് കയറിയിട്ട് പോവാം. ഒരു സുലൈമാനി കഴിച്ചിട്ട് പോവാം. വാടാ. അയ്യോ, ചോദിക്കാൻ മറന്നുപോയി. ഇതാരാ? ഇതെന്റെ ഫ്രണ്ട് അഗ്രൻ. ആ, അവൻ ഇവിടെ ഒരാഴ്ചത്തേക്ക് വന്നതാ. അപ്പോ കുവൈറ്റൊക്കെ ഒന്ന് കാണിക്കാൻ. എന്നിട്ട് കൂട്ടുകാരനെ കുവൈറ്റൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇവിടെ ഇപ്പൊ എത്ര ആളായി? ഇവിടെ ഇപ്പൊ ഒരു അഞ്ചെട്ട് മാസമായി. ശരിക്കും പറഞ്ഞാ ആ സെക്കൻഡ് വേവ് കഴിഞ്ഞപ്പോ മുതല്. ആഹാ, ഈ പ്രാന്ത് ഇപ്പോഴും ഉണ്ടാടേ? ഇത് ഇറാനിൽ നിന്നാണോ? അല്ല, അത് അഫ്ഗാനിസ്ഥാനിൽ കൊണ്ടുവന്ന 200 വർഷം പഴക്കമുള്ള സാധന. കൂട്ടുകാരന്റെ സെലക്ഷൻ കൊള്ളാം. ഇതോ അതും അതെ, രണ്ടും വളരെ പഴക്കമുള്ളതാ. സമീർ, എന്റെ വക ബിസിനസ് ഒന്നും തന്നില്ലെന്ന് വേണ്ട. ആ പിടിച്ചോ കയ്യോടെ. ഓ, ഇതും കൂടി ഒന്ന് വയ്ക്കാം. ഓ, ആയിക്കോട്ടെ. അപ്പം മറ്റത്രേ? അതൊക്കെ കൂട്ടുകാരൻ സെറ്റിൽ ചെയ്തുട്ടാ. എന്തിനാണ്? ഓ, പിന്നെ കുഴപ്പമില്ലടാ, കുറച്ച് പഴയ സാധനങ്ങൾ ഇരിക്കി. ഇതിന്റെ ചൂടാറേ എന്റെ ദമ്മ അങ്ങ് പോവും. താങ്ക് യു. സമീറെ, ഓ ഞങ്ങൾ എന്നാ പോട്ടെ. കാലത്തിറങ്ങിയത്, പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് ഇറങ്ങാം. അസോസിയേഷന്റെ പരിപാടികൾക്ക് പഴയ നമ്പർ തന്നെ അല്ലേ? നമ്പറാ തന്നെ, വിളിക്കാം. വല്ലപ്പോഴൊക്കെ വിളിക്കും കേട്ടോ. ഓക്കെ ഓക്കെ, സി യു. Thank you.
നേരിട്ട് വന്നിട്ട് പറയാം പ്ലീസ്. ഒരു മണിക്കൂറായി ഈ കോത്താഴത്തെ സാധനം കൊണ്ട് ഇരിക്കാൻ തുടങ്ങിട്ട്. രാത്രിയും കോപ്പുമില്ലാത്ത ഈ സാധനം പടവും നോക്കാൻ നിന്റെ നട്ടപ്രാന്ത് കേട്ടോണ്ട് ഇറങ്ങി ഓടി വന്ന് എന്നെ വേണം പറയാൻ. നിന്നെ ഞാൻ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കാനാ? നിനക്ക് ആ പഴയ ഹോം സിക്നെസ് ആയിരിക്കും. ഞാൻ ഇതിൻ്റെ അപ്പുറം കഴിഞ്ഞതാ. പിന്നെ പ്രവാസിക്ക് എന്ത് ഹോം സിക്നെസ്? ഞാൻ പോവാടാ. നാളെ കുറെ പരിപാടി ഉള്ളതാ. നിനക്കും എന്തൊക്കെയോ നാളെ മീറ്റിംഗ് ഉള്ളതല്ലേ. പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. പോയി തൂങ്ങടാ പൈത്തേക്കാര. നീ ആ ആൻറ്റിക്കാരൻ നമ്മൾ വന്നേ ആര്? സമീറിൻ്റെ. നിനക്ക് എന്തിൻ്റെ കേടാണിത്? നിന്റെ ഈ പുരാവസ്തു ഭ്രാന്തി ഇതുവരെ മാറിയിട്ടില്ലേ? എൻ്റെ ദൈവമേ, എനിക്ക് ഏത് നേരത്താണോ ഇവനെ അവിടെ കൊണ്ട് പരിചയപ്പെടുത്താൻ തോന്നിയത്. വാട്സപ്പ് നോക്ക്, അങ്ങോട്ട് അയച്ചിട്ടുണ്ട്.
കിരൺ, ഒരു ചെറിയ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സാധനം 93 ഇറാഖി യുദ്ധകാലത്തെയാ. ഇവിടെ ഈ അബ്ദലി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, കുവൈറ്റ് ഇറാഖിൻ്റെ ഒക്കെ ഒരു ബോർഡറായിട്ട് വരും. അവിടെ തകർന്നു കിടന്നിരുന്ന ഒരു കമ്പനി അക്കോമഡേഷനിൽ നിന്ന് കിട്ടിയതെന്ന് അറിയാൻ കഴിഞ്ഞത്. എന്തോ ഭാഗ്യത്തിന് എനിക്ക് ഈ സ്റ്റോക്ക് എത്തിച്ച ആൾ ദേ ഇപ്പം എൻ്റെ മുന്നിലിരിപ്പുണ്ട്. അയാളോട് വിവരം പറഞ്ഞപ്പോൾ ഉടനെ തന്നെ ആൾ ആരോഗ്യം വിളിച്ച് തപ്പെടുത്തുക. ഹലോ.